ഇപ്പോൾ ഏറ്റവും കൂടുതൽ ഫാൻസ് കൂടി വരുന്ന ഒരു മോട്ടോർ സൈക്കിൾ സെഗ്മെൻറ്റാണ് സ്ക്രാംബ്ലേഴ്സ് എന്ന് പറയുന്നത്. ആൻഡ് സ്ക്രാംബ്ലേഴ്സിലെ അൾട്ടിമേറ്റ് വണ്ടി എന്ന് പറഞ്ഞാൽ എന്നും ഈ കാണുന്ന ഡ്യുക്കാറ്റി സ്ക്രാംബ്ലർ തന്നെയാണ്. അതിൽ തന്നെ ഈ ഒരു വണ്ടിയുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇന്ത്യയിൽ ഇത്രയും ലൗഡസ്റ്റ് ആയിട്ടൊരു സ്ക്രാംബ്ലർ നിങ്ങൾ വേറെ കാണില്ല. ഈ വണ്ടിയുടെ വീഡിയോ നിങ്ങളുടെ മുന്നിൽ കൊണ്ടുവരണമെന്ന് കുറേ നാളായി ഞാൻ പ്ലാൻ ചെയ്തു. പക്ഷേ എല്ലാത്തിനും ഒരു സമയമുണ്ട് ദാസ എന്ന് പറയുന്ന മാതിരി ഇത് കറക്റ്റായിട്ട് നടന്നത് ഒരു കറക്റ്റ് സമയത്തായിരുന്നു. കാരണം വെച്ചാൽ നിങ്ങളോട് ഞാൻ പറഞ്ഞിട്ടുണ്ട് എൻ്റെ ഏറ്റവും ഫേവറേറ്റ് മോട്ടോർ സൈക്കിൾ ടൈപ്പ് ADVസും സ്ക്രാംബ്ലേഴ്സും ആണെന്ന്. ADVസിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട വണ്ടിയായിട്ടുള്ള BMW GS 1250 നിങ്ങൾ എന്തായാലും ഓൾറെഡി വീഡിയോ കണ്ടിട്ടുണ്ടാകും. അതിനോട് തൊട്ടടുത്ത് തന്നെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സ്ക്രാംബ്ലറിൻ്റെ വീഡിയോയും കൂടെ നിങ്ങളുടെ മുന്നിലേക്ക് കൊണ്ടുവരാൻ പറ്റി. അതൊരു കറക്റ്റ് ടൈമിംഗ് ആയിട്ട് വന്ന് വീണു എങ്ങനെയൊക്കെയോ. അപ്പോൾ ഞാൻ പറഞ്ഞ മാതിരി എന്നെ ഈ വണ്ടി എനിക്ക് ഒരുപാട് പ്രിയപ്പെട്ടതാക്കുന്ന കുറേ അധികം കാര്യങ്ങൾ ഈ വണ്ടിക്കകത്തുണ്ട്. ആ കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് ഇന്നത്തെ വീഡിയോയിൽ കണ്ടുപോകാം. ഒന്നാമത്തെ കാര്യം പറയുകയാണെങ്കിൽ ഈ വണ്ടി ഒരു ഡ്യുക്കാറ്റി പ്രോഡക്റ്റ് ആണെന്നുള്ളത് തന്നെയാണ് അതിൻ്റെ ഏറ്റവും വലിയ സവിശേഷത. ഡ്യുക്കാറ്റി ഒരു എന്തൂസിയാസ്റ്റിന് തരുന്ന ഫീൽ എന്താണെന്ന് അത് ഓടിച്ചിട്ടുള്ളവർക്ക് അറിയാം. അതൊരു വല്ലാത്ത എന്താ പറയുക, വളരെയധികം എന്തൂസിയാസ്റ്റുകളെ എക്സൈറ്റ് ചെയ്യുന്ന രീതിയിലുള്ള ഫീൽ തരാൻ പറ്റുന്ന വണ്ടികളാണ് ഡ്യുക്കാറ്റിയുടെ വണ്ടികൾ എന്ന് പറയുന്നത്. പക്ഷേ ഡ്യുക്കാറ്റി ഇപ്പോൾ സൂപ്പർ ബൈക്കുകളിനകത്തുള്ള ഒരു ഫെരാരിയാണെന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. അതായത് അങ്ങനെ ഇങ്ങനെയൊന്നും ഒരാൾക്ക് അഫോർഡ് ചെയ്യാൻ പറ്റുന്ന സാധനങ്ങളല്ല ഡ്യുക്കാറ്റിയുടെ ബൈക്കുകളെന്ന് പറയുമ്പോൾ. പക്ഷേ ഈ വണ്ടി എന്ന് പറയുമ്പോൾ പിന്നെയും നമുക്ക് കുറേ കൂടെ അഫോർഡബിൾ ആണ്. ഓൺ റോഡ് പ്രൈസ് വരുന്നത് ഏകദേശം ഒരു 12 ലക്ഷം രൂപ റേഞ്ചിലാണ് ഈ വണ്ടിയുടെയൊക്കെ ഒരു പ്രൈസ് വരുന്നത്. ഏറ്റവും ചീപ്പായിട്ടുള്ള ഇന്ന് അവൈലബിൾ ആയിട്ടുള്ള ഡ്യുക്കാറ്റി ഓപ്ഷൻ എന്ന് പറയുന്നത് ഈ വണ്ടി തന്നെയാണ്. അതാണ് ഈ ബൈക്കിൻ്റെ ഒരു പ്രത്യേകത. അടുത്ത കാര്യം, ഈ വണ്ടിയുടെ സൈസും ഒരു നിമ്പിൾനെസ്സുമാണ്. ഞാൻ പറയാറുണ്ട് എനിക്ക് ഈ ടൈപ്പ് ഓഫ് വണ്ടികൾ കൂടുതലായിട്ട് ഇഷ്ടം എന്താണെന്ന് വെച്ചാൽ കുറച്ചുകൂടെ സേഫ് ഫീലിംഗ് തരുന്ന ഒരു വണ്ടികളാണ്. കാരണം എന്ന് വെച്ചാൽ അപ്രതീക്ഷിതമായി നമ്മളൊരു ഗട്ടറിലോ കുഴിയിലോ പോയി ചാടുമ്പോൾ നമ്മുടെ വണ്ടി അത്യാവശ്യം സ്റ്റേബിളായിട്ട് നിൽക്കുന്ന ടൈപ്പ് വണ്ടികൾ ഇതാണ്. ഒരു സൂപ്പർ സ്പോർട്ട് ബൈക്കിനെക്കാളും അല്ലെങ്കിൽ നെക്കഡ് സ്പോർട്ട് ബൈക്കിനെക്കാളും ഞാൻ പ്രിഫർ ചെയ്യുന്നത് ഇതാണെന്നാണ് ഞാൻ എപ്പോഴും പറയാറുള്ളത്. അപ്പോൾ ആ ഒരു സ്ട്രെങ്തും സ്റ്റെബിലിറ്റിയും മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് തന്നെ വളരെയധികം സൈസ് കുറഞ്ഞ് വളരെയധികം നിമ്പിളാക്കി ചെയ്തിരിക്കുന്ന ഒരു വണ്ടിയാണ് ഈ സ്ക്രാംബ്ലർ എന്ന് പറയുന്നത്. വളരെയധികം സൈസ് കുറവാണ് നിങ്ങൾക്ക് കാണാവുന്ന മാതിരി. അത് മാത്രമല്ല ഹാൻഡ്ലിങ് വളരെ സുഖമാണ്. ഇപ്പോൾ എവിടെ വേണമെങ്കിലും നിർത്തിയിട്ട് എങ്ങോട്ട് വേണമെങ്കിലും തിരിക്കാനോ, ഒരു സാധാ ബൈക്ക് ഓടിക്കുന്ന പോലെ, ഒരു 150cc ബൈക്ക് ഓടിക്കുന്ന പോലെ നിങ്ങൾക്ക് ഈസി ആയിട്ട് ഇത് ഹാൻഡിൽ ചെയ്യാവുന്നതാണ് എനിക്ക് തോന്നുന്നത്. എനിക്ക് തോന്നുന്നത് 150cc ബൈക്കുകളൊക്കെ പണ്ട് എൻ്റെ ഒരു ചെറിയ പ്രായത്തിലൊക്കെ യൂസ് ചെയ്യുന്നത് ശരിക്കും ഇതിനേക്കാളും ഞാൻ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടായിരുന്നു എന്നാണ് എൻ്റെ ഒരു ഓർമ്മയൊക്കെ. അപ്പോൾ വളരെയധികം ഏതൊരു ബിഗിനറിനും ഈസി ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ബൈക്കാണ് ഡ്യുക്കാറ്റി സ്ക്രാംബ്ലർ എന്ന് പറയുന്നത്. വണ്ടി മൊത്തത്തിൽ ഇത്തിരി ചെറുതാണെങ്കിലും ഹാൻഡിൽ കുറച്ചൊരു ഹൈറ്റുള്ള ടൈപ്പ് ഹാൻഡിലാണ്. അതിൻ്റെ പൊസിഷൻ വന്നേക്കുന്നത് നല്ലൊരു രസമുള്ള രീതിയിലാണ്. പൊതുവെ എന്താ പറയുക, നമ്മുടെ അവഞ്ചർ പോലുള്ള ചെറിയ ബൈക്കുകളിൽ വരുന്ന രീതിയിലുള്ളൊരു ഹാൻഡിലാണ് വന്നിരിക്കുന്നത്. പക്ഷേ അവഞ്ചർ പോലെയല്ല, നമ്മൾ ഇത്തിരി ഹൈറ്റിലാണ് ഇരിക്കുന്നത് കൊണ്ട് അതിൻ്റെ ഒരു കോമ്പിനേഷൻ ശരിക്കും നല്ല രീതിയിൽ എനിക്ക് വർക്കൗട്ട് ആവുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ നമ്മൾ അപ്രൈറ്റ് ആയിട്ട് തന്നെ ഇരിക്കുന്നത്, പ്രത്യേകിച്ച് എൻ്റെ ഒരു ഹൈറ്റിൽ, എൻ്റെ ഹൈറ്റ് എന്ന് പറഞ്ഞാൽ 173 സെൻറ്റിമീറ്റർ ആണ്. ഈ ഒരു ഹൈറ്റുള്ള ഒരാൾക്ക് അപ്രൈറ്റ് ആയിട്ട് തന്നെ ഇരിക്കാൻ പറ്റും. എന്നാൽ കോർണറുകളൊക്കെ എടുക്കുമ്പോഴത്തേനും വണ്ടി നമ്മുടെ ഉള്ളിൽ തന്നെ നിൽക്കുന്ന പോലെ ഒരു ഫീലിങ്ങും കുറച്ചുകൂടെ നമുക്ക് കൺട്രോൾ കിട്ടുന്ന ഫീലിങ്ങും. ഇപ്പോൾ ട്രാഫിക്കിൻ്റെ ഇടയിൽ കൂടെ പോകുമ്പോഴായാലും അല്ലെങ്കിൽ ഒരുപാട് ട്വിസ്റ്റ് ആൻഡ് ടേൺസ് ഉള്ള റോഡിൽ കൂടെ പോകുമ്പോഴായാലും വളരെയധികം ഈസി ആയിട്ട് ഹാൻഡിൽ ചെയ്ത് കംഫർട്ടബിളായിട്ട് ഓടിച്ച് കൊണ്ടു നടക്കാൻ എനിക്ക് പറ്റുന്നത്. അതായത് ബേസിക്കലി ഞാൻ ഫിസിക്കലി സ്ട്രെയിൻ ചെയ്യേണ്ടി വരുന്ന രീതിയിൽ യാതൊരു കാര്യവും എനിക്കിതിനകത്ത് ഫീൽ ചെയ്യുന്നില്ല. പൊതുവെ ഡ്യുക്കാറ്റി വണ്ടികൾ കുറച്ച് നമുക്ക് ഫിസിക്കലി സ്ട്രെയിൻ ചെയ്യുന്ന രീതിയിൽ, അല്ലെങ്കിൽ നമ്മൾ കുറേ അധികം ഓടി കഴിയുമ്പോൾ നമ്മൾ ഇത്തിരി ഒന്ന് തളരുന്ന രീതിയിലാണ് പൊതുവെ ഒരു ഡ്യുക്കാറ്റികളൊക്കെ വരുന്നത്. പക്ഷേ ഈ വണ്ടിയുടെ കാര്യത്തിൽ എനിക്ക് അങ്ങനെ പ്രശ്നം തോന്നുന്നില്ല. പിന്നെ ബാക്ക് ടയർ നോക്കുകയാണെങ്കിലും ബാക്കും അത്യാവശ്യം നല്ല വീതിയുള്ള ടയേഴ്സാണ് വന്നിരിക്കുന്നത്. 180 സെക്ഷനും 17 ഇഞ്ച് വീൽസുമാണ് ഇതിനകത്ത് വന്നിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ ഒരു നോർമൽ ബൈക്ക് അല്ലെങ്കിൽ നോർമൽ ഒരു നേക്കഡ് സ്പോർട്ട് ബൈക്കൊക്കെ ഹാൻഡിൽ ചെയ്യുന്ന പോലെ വളരെ ഈസി ആയിട്ട് ഹാൻഡിൽ ചെയ്യാനും സ്റ്റേബിളായിട്ട് നിൽക്കാനും ഈ വണ്ടിക്ക് പറ്റുന്നുണ്ട്. പിന്നെ എനിക്ക് ഏറ്റവും ഇഷ്ടമായിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞാൽ ഈ വണ്ടിയുടെ ലുക്കാണ്. ഇത് വേണമെങ്കിൽ നമുക്ക് മിനിമലിസ്റ്റിക്കലി മാസ്കുലൈൻ എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. വളരെ സൈസ് ചെറുതാണ്, ഇതിനകത്ത് വരുന്ന എല്ലാ കോമ്പണൻസിൻ്റെയൊക്കെ സൈസ് ചെറുതാണ്. പക്ഷേ അതിനൊക്കെ നല്ലൊരു മാസ്കുലിൻ ടച്ചും കൂടെയുള്ള ഡിസൈനാണ് ഈ വണ്ടിക്കകത്ത് മൊത്തത്തിൽ വന്നിരിക്കുന്നത്. ഇപ്പോൾ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ ഇതിൽ വരുന്ന എക്സോസ്റ്റ് ആക്ച്വലി സ്റ്റോക്ക് എക്സോസ്റ്റ് ആണെങ്കിൽ കുറച്ചുകൂടെ വലിപ്പം വരും. ഇത് കുറച്ചുകൂടെ ചെറുതായിട്ടാണെങ്കിലും അത് കാണാനായിട്ട് നല്ല രസമുണ്ട്. വണ്ടിയുടെ നല്ല രീതിയിൽ ബ്ലെൻഡായിട്ട് നിൽക്കുന്നുണ്ട്. പിന്നെ മഡ് ഗാർഡ്സിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഫ്രണ്ടിലെ മഡ് ഗാർഡ് നോക്കിയാൽ വളരെ ചെറിയൊരു സൈസ് മഡ് ഗാർഡാണ് വരുന്നത്. പക്ഷേ അതുകൊണ്ട് തന്നെ ടോട്ടലി ആ ഫ്രണ്ടിൻ്റെ ഒരു മാസ്കുലിനിറ്റി കൂടുന്നുണ്ട്. ബാക്കിലേക്ക് വരാണെങ്കിൽ ഈ ഫ്ലൈ മഡ് ഗാർഡ് മാത്രമാണുള്ള. ഈ ടയർ ഹഗ്ഗർ വേണമെങ്കിൽ നമുക്ക് മാറ്റി കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഈ ടയർ ഹഗ്ഗർ ഇരുന്ന് കഴിഞ്ഞാൽ കൂടെ തന്നെ അത്യാവശ്യം നല്ല മാസ്കുലിൻ ആയിട്ടുള്ള ഒരു ബാക്ക് സൈഡ് ലുക്കാണ് വരുന്നത്. അങ്ങനെ മൊത്തത്തിൽ എന്താ പറയുക, ഒരു കറക്റ്റ് മിക്സ് ഓഫ് എന്താ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മിനിമലിസ്റ്റിക്കലി മാസ്കുലിൻ ആയിട്ടുള്ള ഒരു ലുക്കാണ് ഇതിനകത്ത് വന്നിരിക്കുന്നത്. ഈ വണ്ടിയിൽ സ്പെഷ്യലി ഈ ഒരു വണ്ടിയിൽ പറയുകയാണെങ്കിൽ ഒരുപാടധികം കോമ്പണൻസ് എക്സ്ട്രാ കയറ്റിയിട്ടുണ്ട്. അതെന്നാണ് ഞാൻ കുറച്ച് കഴിയുമ്പോൾ കാണിച്ചു തരാം. അതും കൂടെ വരുമ്പോൾ വണ്ടി നല്ല രീതിയിൽ ഭംഗിയായിട്ടുണ്ട്. ആ ഒരു എക്സ്ട്രാ ചെയ്തേക്കുന്ന സംഭവത്തിലേക്കും എക്സോസിലേക്കും പോകുന്നതിന് മുന്നേ വേറെ കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. നമുക്ക് ആദ്യം എഞ്ചിൻ്റെ കാര്യം ഒന്ന് നോക്കാം. ഈ ഡ്യുക്കാറ്റി സ്ക്രാംബ്ലറിനകത്ത് ശരിക്കും 2 ടൈപ്പ് ഓഫ് എഞ്ചിൻസ് വരുന്നുണ്ട്. ഒന്ന് 800cc 803cc എഞ്ചിനും, പിന്നെ അതേപോലെ തന്നെ 1100cc എഞ്ചിനും.
800cc വരുന്ന ഇതിൽ തന്നെ ഇൻ്റർനാഷണലി 5 മോഡലെങ്ങാണ്ടുണ്ട്. ഇപ്പോൾ ഈ കാണുന്നതാണ് ഇതിൻ്റെ സ്ക്രാംബ്ലറിൻ്റെ ശരിക്കും ഏറ്റവും ഐക്കോണിക് ആയിട്ടുള്ള മോഡൽ. സ്ക്രാംബ്ലർ എന്ന് പറയുമ്പോൾ പെട്ടെന്ന് തന്നെ ആൾക്കാർ കൺസിഡർ ചെയ്യുന്നത് അല്ലെങ്കിൽ റിലേറ്റ് ചെയ്യുന്നത് ഈ ഐക്കോൺ എന്ന് പറഞ്ഞ മോഡലുമായിട്ടാണ്. അപ്പോൾ അത് നിങ്ങൾ കൂടുതലായിട്ട് കാണുന്ന ഈ ഓറഞ്ച് അല്ലെങ്കിൽ ഒരു മഞ്ഞ കളറിലൊക്കെ ആയിരിക്കും കൂടുതലായിട്ട് കാണാം. പിന്നെ ഇതിനകത്ത് തന്നെ ഐക്കോൺ ഡാർക്ക് എന്ന് പറഞ്ഞിട്ട് വേറൊരു വേരിയൻ്റ് ഉണ്ട്. ഇതിൻ്റെ കംപ്ലീറ്റ് ബ്ലാക്ക് വരുന്നൊരു വേർഷൻ വരുന്നുണ്ട്. പിന്നെ നമ്മുടെ ഡ്യൂക്കാമാൻ്റെ കയ്യിലുണ്ടായിരുന്ന നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവും ഡെസേർട്ട് സ്ലഡ് എന്ന് പറഞ്ഞിട്ട് കുറച്ചുകൂടി ഒരു ഓഫ് റോഡ് ഫോക്കസ്ഡ് ആയിട്ടുള്ള കുറച്ചുകൂടി ഒരു ഫ്ലൈ മഡ് ഗാർഡൊക്കെ ഫ്രണ്ടിൽ വരുന്ന വേറൊരു മോഡൽ ഇതിനകത്ത് വരുന്നുണ്ട്. പിന്നെ അർബൻ മോട്ടാർഡ് എന്ന് പറഞ്ഞിട്ട് കുറച്ചുകൂടെ ഹൈപ്പർ മോട്ടാറിനോട് കുറച്ചുകൂടെ ഷേപ്പിൻ്റെ സിമിലാരിറ്റി പുലർത്തുന്ന വേറൊരു മോഡലും കൂടെ ഇതിനകത്തുണ്ട്. പിന്നെയുള്ളത് നൈറ്റ് ഷിഫ്റ്റ് എന്ന് പറഞ്ഞൊരു സാധനമാണ്. നൈറ്റ് ഷിഫ്റ്റ് എന്ന് പറഞ്ഞാൽ കുറച്ചുകൂടെ സ്റ്റബ്ബി ആയിട്ട് ശരിക്കും ഒരു സ്ട്രീറ്റ് മോട്ടോർ സൈക്കിൾ പോലെ എന്താ പറയുക ഒരു കണ്ടു കഴിഞ്ഞാൽ ഒരു മോഡിഫൈഡ് വണ്ടിയാണെന്ന് പറയുള്ളൂ. അങ്ങനെ തോന്നുന്ന ഒരു സ്ട്രീറ്റ് മോട്ടോർ സൈക്കിൾ പോലൊരു മോഡലിൽ അങ്ങനെ 5 മോഡൽ 800cc മോഡലിൽ തന്നെയുണ്ട്. ഐ മീൻ 800cc എഞ്ചിനിൽ തന്നെയുണ്ട്. പിന്നെ 1100cc വേറെ ഒരു 3-4 മോഡൽസ് ഇൻ്റർനാഷണൽ അവൈലബിൾ ആണ്. ഇതിൽ ഏതൊക്കെ ഇന്ത്യയിലുണ്ടെന്ന് എന്നോട് ചോദിക്കരുത്, എനിക്കറിയാൻ പാടില്ല. ഈ എഞ്ചിൻ്റെ ഡീറ്റെയിൽസ് പറയുകയാണെങ്കിൽ ഞാൻ ആദ്യം പറഞ്ഞ വരെ 803cc 73 HP പവറും അതേപോലെ തന്നെ 66 Nm ടോർക്കും പ്രൊഡ്യൂസ് ചെയ്യാൻ കപ്പാസിറ്റി ഉള്ള എഞ്ചിനാണ് ഈ വന്നിരിക്കുന്നത്. ഈ വണ്ടി എന്ന് പറഞ്ഞാൽ ശരിക്കും നമ്മുടെ സൂപ്പർ ഫാസ്റ്റ് യൂസിന് വേണ്ടിയിട്ടുള്ളതല്ല. അതായത് ഒരു സൂപ്പർ സ്പോർട്ട് മോട്ടോർ സൈക്കിൾ പോലെ നിങ്ങൾ നല്ല ഹൈ സ്പീഡിൽ ഒരു 180-200 സ്പീഡിൽ നിങ്ങൾക്ക് അടിച്ച് വാരിച്ച് പോകാൻ വേണ്ടിയിട്ടുള്ള വണ്ടിയല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഈവൻ നിങ്ങൾക്ക് ഡിസൈൻ കാണുമ്പോൾ അല്ലെങ്കിൽ വണ്ടിയുടെ ഫിലോസഫി കാണുമ്പോൾ തന്നെ മനസ്സിലാവും. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ടോപ്പ് സ്പീഡിനേക്കാളും കൂടുതൽ ഈ വണ്ടിയുടെ പവർ ഡെലിവറി കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്തിരിക്കുന്നത് ലോ ആൻഡ് മിഡ് റേഞ്ചുകളിലാണ്. കാരണം ഇത് കുറച്ചുകൂടെ അഡ്വഞ്ചറസ് ആയിട്ട് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഡിസൈനാണല്ലോ വണ്ടിയുടെ മൊത്തം. അപ്പോൾ അങ്ങനെ ആ ലോ ആൻഡ് മിഡിലാണ് നമുക്ക് കൂടുതലായിട്ട് പവർ ഡെലിവറി വരും. ഇപ്പോൾ ടോപ്പ് സ്പീഡൊക്കെ നമുക്ക് എത്രയാണെന്നും എനിക്ക് പേഴ്സണലി ഞാനങ്ങനെ ഹയർ സ്പീഡിലൊന്നും പോയില്ല. കാരണം എന്ന് വെച്ചാൽ ഒരു 140 റേഞ്ചിൽ എത്തുമ്പോൾ തന്നെ അത്യാവശ്യം നല്ല രീതിയിൽ വിൻ ബ്ലാസ്റ്റ് ഉണ്ട്. പിന്നെ അതുകൊണ്ട് ഞാൻ ഒരുപാട് വണ്ടിയെ പുഷ് ചെയ്യാൻ നിന്നിട്ടില്ല. പക്ഷേ ഈ 140 എന്ന് പറയുന്ന സ്പീഡ് നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ കയ്യിലേക്ക് കിട്ടും. അതാണ് വണ്ടിയുടെ ഒരു ഫിലോസഫി എന്ന് പറയുന്നത്. ഇനി വണ്ടിയുടെ വേറെ കുറച്ച് ഫീച്ചേഴ്സ് ഒരു നച്ചലായിട്ട് ഞാൻ ചെറുതാക്കി ചുരുക്കി എന്ന് പറയാം. ഇതിൻ്റെ ഫ്രണ്ട് വീൽ എന്ന് പറയുന്നത് 18 ഇഞ്ച് വീലാണ്. അതുകൊണ്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞ ഒരു നോർമൽ സ്പോർട്സ് ബൈക്കിനേക്കാളും കുറച്ചുകൂടെ സ്റ്റെബിലിറ്റിയും കാര്യങ്ങളൊക്കെ നമുക്ക് കിട്ടുന്നത്. അപ്പോൾ ബാക്കിൽ 17 ആണ് ഞാൻ ആദ്യം പറഞ്ഞിരുന്നു. ഇപ്പോൾ ലൈറ്റിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഇതിനൊരു DRL വരുന്നുണ്ട്. DRL LED ആണ്, പക്ഷേ അകത്തുള്ള ലൈറ്റ് ഹാലജൻ തന്നെയാണ്. ഇതിനകത്ത് ഇൻഡിക്കേറ്റേഴ്സൊക്കെ LED തന്നെയാണ്. പിന്നെ വേറൊരു കാര്യം പറയുകയാണെങ്കിൽ ഫ്രണ്ടിൽ തന്നെ ബ്രംബോയുടെ ബ്രേക്സ് ആണ് വന്നിരിക്കുന്നത്. അത് റേഡിയലി മൗണ്ടഡും കൂടിയാണ്. പിന്നെ ഈ ടാങ്കിൻ്റെ സൈഡിൽ കാണുന്ന ഈ സൈഡ് കവേഴ്സൊക്കെ നമുക്ക് വേണമെങ്കിൽ മാറ്റാം കേട്ടോ. അത് പല കസ്റ്റമൈസേഷൻ ഓപ്ഷൻസും ഈ വണ്ടിക്കകത്ത് അവൈലബിൾ ആണ്. ഒരുപാട് കസ്റ്റമൈസേഷൻ ചെയ്തിട്ടുണ്ട്. അത് ഞാൻ ഇത് കഴിഞ്ഞ ഉടനെ കാണിച്ചു തരാം. പിന്നെ ബാക്കിൽ സസ്പെൻഷൻ നോക്കുകയാണെങ്കിൽ ഇത്തിരി ഓഫ്സെറ്റ് ആയിട്ട് വരുന്ന രീതിയിലുള്ള മോണോഷോക്കാണ് ബാക്കിലേക്ക് വന്നിരിക്കുന്നത്. സീറ്റിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ നീളം ഇത്തിരി കുറവാണ്, പക്ഷേ വീതി അത്യാവശ്യമുണ്ട്. ബാക്കിൽ പ്രത്യേകിച്ച് പില്ലിന് നല്ല വീതിയുള്ള സീറ്റാണ് കിട്ടിയിരിക്കുന്നത്. പക്ഷേ അധികം ഹൈറ്റുള്ളവർക്ക് എങ്ങനെ ഉണ്ടാവും എന്ന് അറിയാൻ പാടില്ല. ഹൈറ്റ് കുറഞ്ഞവർക്ക് വളരെ കംഫർട്ടബിൾ ആയിട്ട് ഇരിക്കാൻ പറ്റുന്ന ഒരു പൊസിഷനാണ് മൊത്തത്തിലുള്ളത്. അങ്ങനെ ബാക്കിലേക്ക് അധികം ഹീറ്റും കാര്യങ്ങളൊന്നും വരില്ല. അതുകൊണ്ട് പില്ലിന് വലിയ കുഴപ്പമില്ല. പക്ഷേ വണ്ടി ഓടിക്കുന്ന ആൾ എന്തായാലും ഒരു ജീൻസ് ഷൂസ് എങ്കിലും ഇട്ടിരിക്കണം, അല്ലെങ്കിൽ അത്യാവശ്യം നല്ല ഹീറ്റ് ഉണ്ടാവും. കാരണം ഇത് എയർ കൂൾഡ് ആണ് മെയിൻലി. ഇവിടെ നമ്മൾ നോക്കുകയാണെങ്കിൽ ഇവിടെ ഒരു റേഡിയേറ്ററിൻ്റെ ഫീസൊക്കെ വരുന്നുണ്ട്, പക്ഷേ എന്നാലും അത്യാവശ്യം നല്ല രീതിയിൽ ഹീറ്റ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ഈ എന്താ പറയുക, നമ്മുടെ ഷോർട്സ് ഒന്നും ഇട്ടിട്ട് എന്തായാലും നമുക്ക് വണ്ടി ഓടിക്കാൻ പറ്റത്തില്ല. അത് പിന്നെ ഒരു സൂപ്പർ ബൈക്കും നമ്മൾ എന്തായാലും ഷോർട്സ് ഇട്ട് ഓടിക്കുന്നത് നമ്മളൊരിക്കലും റെക്കമെൻഡ് ചെയ്യില്ല അല്ലേ. പിന്നെ ഇലക്ട്രോണിക്സിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ABS വരുന്നുണ്ട്, കോർണറിങ് ABS തന്നെ വരുന്നുണ്ട്. അപ്പോൾ അത്രയൊക്കെ തന്നെയാണ് ഈ വണ്ടിക്കകത്ത് മെയിനായിട്ട് ഫീച്ചേഴ്സായിട്ട് പറയാനുള്ള കാര്യങ്ങൾ. കൂടുതൽ അങ്ങനെ നമുക്ക് നീട്ടി പറയാനുള്ള ഫീച്ചേഴ്സ് അല്ല, മൊത്തം പൊളിക്കാനുള്ളൊരു പാക്കേജാണ് നമ്മുടെ കയ്യിലേക്ക് വെച്ച് തന്നേക്കുന്നത്. പിന്നെ ഇതിനകത്ത് വന്നിരിക്കുന്ന ആഫ്റ്റർ മാർക്കറ്റ് പാർട്സും കൂടെ ഞാൻ ചെറുതായിട്ടൊന്ന് കാണിച്ചതിന് ശേഷം നമുക്ക് വണ്ടിയുടെ സൗണ്ട് ഒന്ന് കേട്ട് പോകാം. ഒരുപാട് ചെറിയ കോമ്പണൻസ് ഇതിനകത്ത് ആഫ്റ്റർ മാർക്കറ്റ് വന്നിട്ടുണ്ട്. കൂടുതൽ ഇമ്പോർട്ട് ചെയ്ത് വന്നിട്ടുള്ള ഐറ്റംസ് ആണ്. അതുകൊണ്ട് തന്നെ നോർമലി നമ്മളിവിടെ വേറൊരു ഡ്യുക്കാറ്റി കാണാത്ത കുറച്ച് ഐറ്റംസ് ആണ് ഈ വണ്ടിക്കകത്ത് വന്നിരിക്കുന്നത്. ഇപ്പോൾ എസ്പെഷ്യലി ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ ഈ വണ്ടിക്കകത്ത് വന്നിരിക്കുന്ന ഇൻഡിക്കേറ്റേഴ്സ് നല്ല രസമാണ്. വളരെ ചെറിയ സൈസുള്ള LED ഇൻഡിക്കേറ്റേഴ്സാണ് ഫ്രണ്ടിലും ബാക്കിലും വന്നിരിക്കുന്നത്. അത് പുറത്തുനിന്ന് കൊണ്ടുവന്ന് വെച്ചിരിക്കുന്നതാണ്. പിന്നെ അതുപോലെ തന്നെ ഇവിടെ ടാങ്ക് ഫ്യൂൽ ഫില്ലർ ക്യാപ്പ് അതും കംപ്ലീറ്റ് ആയിട്ട് ചേഞ്ച് ചെയ്തത്. അതിന് വേറെ സെപ്പറേറ്റ് ടൈപ്പ് ഓഫ് കീ നമ്മൾ ഇതിനകത്ത് യൂസ് ചെയ്യണം. ആ രീതിയിലുള്ളൊരു ഫ്യൂൽ ഫില്ലർ ക്യാപ്പാണ് ഇതിനകത്ത് വന്നിരിക്കുന്നത്. സ്ലൈഡേഴ്സ് തന്നെ 3 സെറ്റ് വരുന്നുണ്ട്. ഇവിടെ നിങ്ങൾക്ക് ഫ്രെയിം സ്ലൈഡർ കാണാം, ഫ്രണ്ടിൽ നോക്കുകയാണെങ്കിൽ ഫോർക്ക് സ്ലൈഡർ കാണാം. അതുപോലെ തന്നെ ബാക്കിലേക്ക് പറയുകയാണെങ്കിൽ സ്വിംഗ് ആം സ്ലൈഡറും കൂടെ ഇതിനകത്ത് വന്നിട്ടുണ്ട്. അതെല്ലാം എക്സ്ട്രാ ചെയ്തിരിക്കുന്നതാണ്. നമ്മുടെ സൈഡ് സ്റ്റാൻഡിന് വേറൊരു എക്സ്ട്രാ ഗ്രിപ്പ്, വേറൊരു എക്സ്ട്രാ പ്ലേറ്റ്, സപ്പോർട്ട് പ്ലേറ്റ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ കാണുന്ന സൈഡ് മിറേഴ്സും ആക്ച്വലി ആഫ്റ്റർ മാർക്കറ്റ് വേറെ ചെയ്തിരിക്കുന്നതാണ്. ഇത് 2 രീതിയിൽ ഫോൾഡബിൾ ആയിട്ടുള്ള ഗ്ലാസ്സാണ്. അതിനകത്ത് തന്നെ നമ്മുടെ നൈറ്റ് വിഷൻ ഗ്ലാസ്സസ് ആണ് ഇതിനകത്ത് വന്നിരിക്കുന്നത്. ഹാൻഡിൽ ഗ്രിപ്പുകളും ആഫ്റ്റർ മാർക്കറ്റ് തന്നെ വേറെ എക്സ്ട്രാ ചെയ്തിട്ടുള്ളതാണ്. പിന്നെ ഇവിടെ ഫ്രണ്ടിലേക്ക് വരുമ്പോൾ വന്ന് നോക്കുകയാണെങ്കിൽ ഇവിടെ ഫ്രണ്ടിൽ വന്നിരിക്കുന്ന വൈസർ ആഫ്റ്റർ മാർക്കറ്റ് വെച്ചിരിക്കുന്നതാണ്. പിന്നെ അതുപോലെ തന്നെ ഹെഡ്ലൈറ്റ് ഗ്രില്ലും ഇതിനകത്ത് ആഫ്റ്റർ മാർക്കറ്റ് വെച്ചിരിക്കുന്നതാണ്. പക്ഷേ ഒരു സ്ക്രാംബ്ലറിലേക്ക് വരുമ്പോൾ ഈ ഒരു ചെറിയ മിനി വൈസറും നമ്മുടെ ഹെഡ്ലൈറ്റ് ഗ്രില്ലും ഇല്ലാതെ ആ വണ്ടിയുടെ മൊത്തത്തിലുള്ള ലുക്ക് കംപ്ലീറ്റ് ആവില്ല അല്ലേ. അപ്പോൾ അതെന്തായാലും നമ്മൾ ആഫ്റ്റർ മാർക്കറ്റ് വേറെ ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതിനകത്ത് വന്നിരിക്കുന്ന എക്സോസ്റ്റ് എന്ന് പറയുന്നത് പൊതുവെ നമ്മുടെ നാട്ടിൽ കാണാൻ കിട്ടാത്തൊരു എക്സോസ്റ്റാണ്. ഇതും പുറത്തുനിന്ന് ഇമ്പോർട്ട് ചെയ്ത് കൊണ്ടുവന്നിരിക്കുന്നതാണ്. ആക്രയുടെ ഫുൾ സിസ്റ്റം തന്നെയാണ്, പക്ഷേ ഈ മോഡൽ നമുക്ക് അങ്ങനെ നാട്ടിൽ കിട്ടാത്തൊരു സാധനമാണ്, പ്രത്യേകിച്ച് സ്ക്രാംബ്ലറിന് വേണ്ടിയുള്ളത്. അപ്പോൾ എന്തായാലും നമുക്കിനി അതിൻ്റെ സൗണ്ട് ഒന്ന് കേട്ട് പോകാം.
ഇവിടെ അപ്പുറത്തും ഇപ്പുറത്തുമായിട്ട് കുറേ അധികം ഫാമിലികളും പിന്നെ അതുപോലെ തന്നെ കൊച്ചു പിള്ളേരും ഒക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഒരുപാട് ഒച്ച ഉണ്ടാക്കാൻ നിൽക്കുന്നില്ല. നമ്മളിപ്പോൾ പോയത് ഏകദേശം ഒരു 8000 RPM വരെയാണ് നമ്മൾ പോയെന്ന് തോന്നുന്നു. അങ്ങനെ റെഡ് ലൈൻ അടിച്ചിട്ടില്ല. അപ്പോൾ അത്രയും സൗണ്ട് നമുക്ക് ഇവിടുന്ന് ഉണ്ടാക്കാൻ പറ്റില്ല. കാരണം ഇതിന് DB കില്ലർ ഇപ്പോൾ ഇതിനകത്ത് വെച്ചിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് കുറച്ചധികം ലൗഡാണ് വണ്ടി. വീഡിയോയിൽ നിങ്ങൾക്ക് എത്രത്തോളം കാണാൻ പറ്റുന്നില്ല, പക്ഷേ നേരിട്ട് ഭയങ്കര ലൗഡാണ്. കുറച്ച് ദിവസമായിട്ട് ഈ വണ്ടി ഇപ്പോൾ എൻ്റെ കയ്യിൽ തന്നെ ഉണ്ട്. ഇപ്പോൾ ലാസ്റ്റ് 2-3 പരിപാടികൾക്കൊക്കെ വന്നപ്പോൾ ഒരു പബ്ലിക് അപ്പിയറൻസിനൊക്കെ വന്നപ്പോൾ ഞാൻ ഈ വണ്ടി കൊണ്ടാണ് വന്നിരുന്നത്. അപ്പോൾ കുറച്ച് പേരെങ്കിലും കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ഈ വണ്ടി വളരെയധികം ലൗഡാണ്. ദൂരത്തുനിന്ന് ആൾക്കാർ ഈ സൗണ്ട് കേട്ടിട്ട് എക്സ്പെക്റ്റ് ചെയ്യുന്നത് ഞാൻ ശ്രദ്ധിക്കാറുണ്ട്. ഈ വണ്ടിയുടെ ഇപ്പോൾ വളമൊക്കെ തിരിച്ച് വരുമ്പോഴത്തേന് ഇത് ഏത് വണ്ടിയാണ് വരുന്നതെന്ന് നോക്കി എക്സ്പെക്റ്റ് ചെയ്തിരിക്കുന്ന രീതിയിൽ നോക്കാറുണ്ട്. അപ്പോൾ അതാണ്. സോ ദാറ്റ് ഈസ് ദ ലൗഡസ്റ്റ് ഡ്യുക്കാറ്റി സ്ക്രാംബ്ലർ ഇൻ ഇന്ത്യ ഫോർ യു. അപ്പോൾ നമുക്ക് ഈ വണ്ടി പലതരം റോഡുകളിൽ ചെറുതായിട്ടൊന്ന് കൊണ്ടുപോകാം. അതായത് പലതരം ഞാൻ ഉദ്ദേശിച്ചത് കുറച്ച് നാട്ടുവഴികളിലൂടെയാണ്, അതേപോലെ ഹൈവേയിലൂടെയാണ്, അങ്ങനെ 2-3 ടൈപ്പ് റോഡുകളിലൂടെ പോകാനാണ് ഞാൻ ഉദ്ദേശിച്ചത്. അപ്പോൾ ഇപ്പോൾ നമ്മുടെ ഒരു നാടൻ വഴി, ഒരു നാട്ടിൻ പുറത്തുള്ള നല്ല വളവും തിരിവൊക്കെ ഉള്ള ഒരു വഴി കൂടിയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവിടെ ഇങ്ങനത്തെ വഴികളിൽ എനിക്ക് തോന്നുന്നത് ഏറ്റവും നന്നായിട്ട് ഹാൻഡിൽ ചെയ്യുന്ന സൂപ്പർ ബൈക്കാണ് ഈ ഒരു ഡ്യുക്കാറ്റി സ്ക്രാംബ്ലർ എന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ ഇത് ചെറിയ സ്പീഡുകളിലും ഓടിക്കാൻ വളരെ കംഫർട്ടബിളാണ്. പിന്നെ അതുപോലെ ടേൺസ് ഒക്കെ എടുക്കാൻ ഭയങ്കര കംഫർട്ടബിളാണ്. ഞാൻ ഈവൻ കമ്പയർ ചെയ്യുന്നത് നമ്മളെ നിഞ്ച 650 ആയിട്ടും പിന്നെ അതേപോലെ തന്നെ കവാസാക്കിയുടെ C സീരീസിലുള്ള ബാക്കി വണ്ടികളൊക്കെ ആയിട്ട്, അതായത് നേക്കഡ് സ്പോർട്ട് വണ്ടികളായിട്ട് ആ വണ്ടികളാണ് ഹാൻഡ്ലിങ്ങിന് ഏറ്റവും പേര് കേട്ടോ. അല്ലെങ്കിൽ ഇങ്ങനത്തെ സ്ലോ സ്പീഡ് ഹാൻഡ്ലിങ്ങിനും ടേണുകൾക്കൊക്കെ ഏറ്റവും പേര് കേട്ട വണ്ടികൾ. അതിനോട് കമ്പയർ ചെയ്യാൻ പറ്റുന്നത് അല്ലെങ്കിൽ അതിനേക്കാളും മുന്നിട്ട് നിൽക്കുന്ന രീതിയിലാണ് ഇതിൻ്റെ ഒരു ഹാൻഡ്ലിംഗ് പൊസിഷൻ വരുന്നത്. അപ്പോൾ ഹാൻഡ്ലിംഗ് മൊത്തത്തിൽ വരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കിങ്ങനെ ഉൾവഴികളിലൂടെ ഓടിക്കുമ്പോൾ വണ്ടി ഒരു ഭാരമായിട്ട് നമുക്കൊരിക്കലും തോന്നില്ല. പൊതുവെ ADVCയിൽ വരുമ്പോൾ ഇപ്പോൾ എത്രയൊക്കെ എക്സ്പീരിയൻസ് ആയാലും അല്ലെങ്കിൽ എത്ര നാൾ നമ്മൾ യൂസ് ടു ആയാലും അതിനോട് എന്നാലും ചെറിയ വഴികളിൽ ഒരുപാട് വളവും തിരിവൊക്കെ എടുത്ത് വരുമ്പോഴത്തേനും നമ്മൾ ചെറുതായിട്ടൊന്ന് ടയർഡാവും. അതാണ് ഈ ADVകൾ പൊതുവെ സംഭവിക്കുക. അതിപ്പോൾ ഏത് ADV ആണെങ്കിലും അങ്ങനെയാണ് കേട്ടോ. പക്ഷേ അതിൽ വെച്ച് നോക്കുമ്പോൾ ഈ സ്ക്രാംബ്ലറിലേക്ക് വരുമ്പോൾ കുറേ കൂടെ നമ്മൾ എന്താ പറയുക, നമുക്കധികം ടയർഡ്നെസ് ഇല്ലാതെ, നമുക്കധികം ബുദ്ധിമുട്ടോ എഫേർട്ടോ ഇല്ലാതെ നമുക്ക് ഏത് വിധത്തിലുള്ള റോഡുകളിൽ കൂടെ വണ്ടി ഓടിച്ചുകൊണ്ട് കൊണ്ടുപോകാൻ പറ്റുന്നുണ്ട്. അപ്പോൾ അത്യാവശ്യം വേണമെങ്കിൽ ഇങ്ങനെ പെട്ടെന്ന് കൈ കൊടുത്തു കഴിഞ്ഞാൽ കയറി പോകാനും ട്രാഫിക്കിൻ്റെ കൂടെ ഫിൽട്ടർ ചെയ്ത് പോകാനും ഒക്കെ പറ്റുന്നുണ്ട്. പക്ഷേ ഹൈ ട്രാഫിക്കിൻ്റെ അടുത്ത് വരുമ്പോൾ സീനാവും. കാരണം എന്ന് വെച്ചാൽ അപ്പോൾ നമ്മുടെ ഹീറ്റിംഗ് എന്ന് പറയുന്ന സാധനം കയറി വരും, അപ്പോൾ സീനാവും. പവർ ഡെലിവറിയുടെ കാര്യം പറയുകയാണെങ്കിൽ ഞാൻ ആദ്യം പറഞ്ഞായിരുന്നു ഒരു ലോ ആൻഡ് മിഡ് സെക്ഷനാണ് ഇതിൻ്റെ ഒരു മെയിൻ ഏരിയ അല്ലെങ്കിൽ ഒരു സ്വീറ്റ് സ്പോട്ട് എന്നൊക്കെ പറയുന്നത്. പിന്നെ ക്ലച്ച് അത്യാവശ്യം നല്ല ടൈറ്റാണ്. ഓഫ് കോഴ്സ് ഡ്യുക്കാറ്റി വണ്ടികളിൽ എല്ലാത്തിനും പോലെ ഇതിനകത്ത് ട്രൈ ക്ലച്ചാണ് വന്നിരിക്കുന്നത്, കുറച്ച് ടൈറ്റും കൂടിയാണത്. പിന്നെ ആക്സലറേഷൻ നമ്മുടെ ഗിയർ ചേഞ്ച് ചെയ്യുന്ന സമയത്ത് ശരിക്കും നല്ലൊരു ഹാർഡ് ഫീല് കിട്ടുന്നുണ്ട്. ADVസിലൊക്കെ പൊതുവെ കിട്ടുന്ന മാതിരി ഒരു ഗിയർ ചേഞ്ച് ചെയ്യുമ്പോൾ ടക എന്നുള്ളൊരു ഫീലൊക്കെ കിട്ടുന്നുണ്ട്. അതൊക്കെ നല്ല രസമുണ്ട്. ഈ പറഞ്ഞ ഈ ADV പോലത്തെ സാധനങ്ങൾ കൂടുതൽ ഇഷ്ടമുള്ളവർക്ക്, അല്ലെങ്കിൽ അഡ്വഞ്ചർ ബൈക്സ് കൂടുതൽ ഇഷ്ടമുള്ളവർക്ക് അതൊക്കെ കുറച്ചുകൂടെ എൻജോയ് ചെയ്യാൻ പറ്റുമെന്ന് തോന്നും. പിന്നെ പറയാനുള്ള ബ്രേക്കിങ്ങിൻ്റെ കാര്യമാണ്. ബ്രേക്കിങ് ഒരു രക്ഷയില്ല. ഫ്രണ്ടിൽ തന്നെ ഇത്രയും സൈസുള്ള ഡിസ്ക് കൊടുത്തിരിക്കുന്നതുകൊണ്ടാണെന്ന് തോന്നുന്നു ബ്രേക്കിംഗ് ഒക്കെ പക്കയാണ്. അതേ ഒരു ചാട്ടം വരുന്നുണ്ട്, ചാടി നോക്കാം. അയ്യ, ഇപ്പോൾ ഒരു 85-80 കിലോമീറ്റർ സ്പീഡിന് പോകാനാണ് ചാടിയത്. പക്ഷേ നമുക്കൊരു കുഴപ്പമില്ല, പത്ര സ്റ്റേബിളായിട്ട് വണ്ടി കൂടെ പോകുന്നു. ഇത് 5th നമ്മൾ ഈ കയറ്റൊക്കെ 50 കിലോമീറ്റർ സ്പീഡിൽ കയറി പോകണം കേട്ടോ. പക്ഷേ ഒട്ടും നോക്കിങ്ങോ പരിപാടിയൊന്നും ഇല്ല. സംഭവം വളരെ സ്മൂത്തായിട്ട് കയറി പോകുന്നുണ്ട്. എങ്ങനെയുണ്ട്? അത് അടിപൊളി സംഭവമല്ലേ. ഞാൻ ഇന്നേ വരെ എൻ്റെ ഒരു ബൈക്കിലും 5th ഗിയറിൽ ഈ ഒരു കയറ്റമൊന്നും കയറി വന്നുള്ളൂ. നമ്മളിത് എത്രയോ കൊല്ലമായിട്ട് യാത്ര ചെയ്യുന്ന വഴിയാണ്. ഇവിടെ 5th ഗിയറിൽ തന്നെ കംപ്ലീറ്റ് ആയിട്ട് ഇതേവരെ വരാൻ പറ്റിയിട്ടില്ല. ഇപ്പോൾ 2nd ഗിയറിൽ നിർത്തിയിട്ട് എടുക്കുമ്പോഴും വലിയ കുഴപ്പമില്ല, നോക്കിങ്ങോ കാര്യങ്ങളൊന്നും ഇല്ല. അടിപൊളി പൊളി. ഇനി അത്യാവശ്യം വീതിയും വിസ്താരമുള്ള റോഡുകളിലും കൂടെ ഒന്ന് പോയി നോക്കാം. ഇത് എന്ന് പറഞ്ഞാൽ ഞാൻ ഏത് സൂപ്പർ ബൈക്ക് കിട്ടിയാലും ആദ്യം ഓടിക്കാൻ വരുന്ന റോഡാണ്. അതുകൊണ്ട് നമ്മുടെ വീഡിയോസിൽ മിക്കവാറും നിങ്ങൾ ഇതുവരെ കണ്ടിട്ടുണ്ടാവില്ല, പക്ഷേ ഇനിയും ഒരുപാടായിട്ട് നിങ്ങൾക്ക് കാണും മിക്കവാറും. അങ്ങനെ നമുക്ക് വളരെയധികം പരിചയം. ഞാൻ ആക്ച്വലി വണ്ടി ഓടിച്ച് പഠിക്കുന്ന ഈ റോഡിലാണ്. ഈ എയർപോർട്ടൊക്കെ പണി നടക്കുമ്പോൾ ഞാൻ എൻ്റെ അടുത്തായിരുന്നു താമസം. അപ്പോൾ അതുകൊണ്ട് ആ സമയത്ത് ഞാൻ ആദ്യമായിട്ട് സ്പ്ലെൻഡർ എടുത്ത് ഓടിക്കാൻ പഠിക്കുന്നതൊക്കെ ഈ റോഡിലാണ്. ഒരു 2006 ആ ഒരു ടൈമിലൊക്കെ, 2006 അതിന് മുന്നാണ്. അങ്ങനെ അപ്പോൾ ഈ വണ്ടിയുടെ കാര്യം പറയുകയാണെങ്കിൽ ഇത് ഇപ്പോൾ നമ്മളൊരു 100 കിലോമീറ്റർ സ്പീഡ് പോലെയാണ് വണ്ടി പോകുന്നത്. ചാട്ടങ്ങൾ ചാടുന്നുണ്ട്, കോർണറുകൾ എടുക്കുന്നുണ്ട്. ഇങ്ങോട്ട് വന്നപ്പോൾ കുറച്ചുകൂടെ സ്പീഡിലൊക്കെ നമ്മൾ കോർണർ എടുത്ത് പോകുമായിരുന്നു. അപ്പോൾ ബെൻഡുകളൊന്നും വലിയ കുഴപ്പമില്ലാതെ വണ്ടി പോകുന്നുണ്ട്.
ഹാൻഡിലിന് അങ്ങനെ പ്രശ്നമൊന്നുമില്ല. പക്ഷെ നല്ല രീതിയിൽ വിൻഡ് ബ്ലാസ്റ്റ് വരുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ ഈ ഒരു സ്പീഡിൽ തന്നെ കുഴപ്പമില്ലാത്ത രീതിയിൽ വിൻഡ് ബ്ലാസ്റ്റ് ഉണ്ട്. അതിന് വേറെ കാര്യം എന്ന് പറഞ്ഞാൽ ഈ റോഡിൻ്റെ 2 സൈഡും പണ്ടത്തെ പാടം കാണാറുണ്ട്. അത്യാവശ്യം നല്ല രീതിയിൽ കാറ്റുള്ള ഏരിയയാണിത്, അതുകൊണ്ടും കൂടി ആവാം. പിന്നെ വേറെ കാര്യം എന്ന് പറഞ്ഞാൽ ഞാൻ ഈ വണ്ടിക്കകത്തിരിക്കുന്ന ഒരു മോട്ടോക്രോസ് വണ്ടി ഓടിക്കുന്ന പൊസിഷൻ, അതായത് എൻ്റെ ഹിപ്പ് അല്ലെങ്കിൽ സീറ്റിലേക്ക് കുറച്ചുകൂടെ മുന്നോട്ട് കയറി ഇരുന്നിട്ട് എൻ്റെ ചെസ്റ്റ് ബാക്കിലേക്കൊന്ന് വലിച്ചു നീട്ടി വെച്ചിട്ടാണ് ഞാൻ ഈ വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുന്നത്. അതൊരു വലിയ കാരണമാണ്. അത് വിൻഡ് ബ്ലാസ്റ്റ് എന്നെ നല്ലോണം ബാധിക്കുന്നുണ്ട്. ഇപ്പോൾ ഒരു നേക്കഡ് വണ്ടിയൊക്കെ ഓടിക്കുന്ന പറഞ്ഞാൽ ഇങ്ങനെ ഇരുന്നൊക്കെ ഓടിക്കുകയാണെങ്കിൽ വിൻഡ് ബ്ലാസ്റ്റ് ഒരു പ്രശ്നമാണ്. നമ്മൾ മുന്നോട്ട് ആഞ്ഞിരുന്ന് ഓടിക്കുകയാണെങ്കിൽ നമുക്ക് അങ്ങനെ വിൻഡ് ബ്ലാസ്റ്റ് തോന്നില്ല എന്ന് തോന്നും. ഇത് ഇപ്പോൾ നോക്കുകയാണെങ്കിൽ അത്യാവശ്യം കുഴപ്പമില്ലാത്ത സ്പീഡിലൊക്കെ നമ്മൾ ഈ ബെൻഡുകളൊക്കെ എടുത്ത് പോകുന്നുണ്ട്. അപ്പോൾ അത്യാവശ്യത്തിന് വെടി കൊടുക്കണമെങ്കിൽ വെടി കൊടുക്കാൻ പറ്റുന്നൊരു വണ്ടി, ലോക്കൽ ഓട്ടത്തിന് അടിപൊളിയായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നൊരു വണ്ടി. ഹീറ്റിംഗ് എന്നുള്ള ചെറിയൊരു പ്രശ്നം മാറ്റി നിർത്തി കഴിഞ്ഞാൽ ലോക്കൽ ഓട്ടത്തിന് എങ്ങനെയാണ് ഉപയോഗിക്കുക. അതായത് ഞാൻ നേരത്തെ വീഡിയോയിൽ പറഞ്ഞ പോലെ തന്നെ ഞാൻ ഒരിക്കലും ഒരു ഷോർട്ട്സ് ഇട്ടുകൊണ്ട് ഒരു സൂപ്പർ ബൈക്ക് ഓടിച്ചിറക്കണമെന്ന് ഞാൻ ഒരിക്കലും പറയില്ല. നിങ്ങൾ റൈഡിംഗ് ഗിയറിൽ തന്നെ ബൈക്ക് ഓടിക്കണം എന്നാണ് എൻ്റെ ഒരു ഇത്. അപ്പോൾ ആ റൈഡിംഗ് ഗിയർ ഉപയോഗിച്ചാണ് നിങ്ങൾ ഓടിക്കണമെങ്കിൽ നിങ്ങൾക്ക് എന്തായാലും ഒരു കുഴപ്പം, ഹീറ്റിംഗ് എന്തായാലും അറിയത്തില്ല. ഞാനിപ്പോൾ ഷൂസും ജീൻസൊക്കെ ഇട്ട് ഓടിക്കുമ്പോൾ ഞാനൊന്നും അറിയുന്നില്ല. അങ്ങനെ അപ്പോൾ അങ്ങനെയാണെങ്കിൽ ലോക്കൽ ഓട്ടത്തിന് പുലിയും പിന്നെ അതേപോലെ തന്നെ അത്യാവശ്യം വെടി കൊടുക്കാനും പറ്റുന്ന വെടിമരുന്നുള്ള സാധനം കൂടിയാണ് നമ്മുടെ കയ്യിലുള്ളത്. എനിക്ക് മൊത്തത്തിൽ ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. ഇത്രയും കൺവീനിയൻ്റ് ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഡ്യുക്കാറ്റി ബൈക്ക് വേറെ ഇല്ലെന്നാണ് എൻ്റെ ഒരു അറിവ്. ഡ്യുക്കാറ്റി എന്ന് പറഞ്ഞാൽ മൊത്തത്തിലെ ഒരു സ്പെഷ്യൽ ബൈക്കാണ്. സ്പെഷ്യലായിട്ട് തന്നെ യൂസ് ചെയ്യണം, സ്പെഷ്യലായിട്ട് തന്നെ ട്രീറ്റ് ചെയ്യണം. അങ്ങനെ കുറച്ച് ഡിമാൻഡ്സ് ഒക്കെ ഉള്ള വണ്ടികളാണ് പൊതുവെ ഡ്യുക്കാറ്റിൽ. പക്ഷേ അതിനകത്ത് കുറച്ചുകൂടെ ഫോർഗീവിങ്ങും പിന്നെ അതുപോലെ തന്നെ കുറച്ചുകൂടെ കൺവീനിയൻ്റ് ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു മോട്ടോർ ഉണ്ടെങ്കിൽ അത് ഇത് മാത്രമാണ് എന്ന് എനിക്ക് തോന്നുന്നത്. അപ്പോൾ എന്തായാലും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കണ്ട. നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായും കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട. ഇനി ഇതുപോലെ വേറെ ഏത് സൂപ്പർ ബൈക്കിൻ്റെയാണ് വീഡിയോ കൊണ്ടുവരേണ്ടത് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഇപ്പോൾ എൻ്റെ ഡ്രീം ബൈക്സ് എല്ലാം ഞാൻ കൊണ്ടുവന്ന് കഴിഞ്ഞു. ഇനി നിങ്ങൾക്ക് ആവശ്യമുള്ള വണ്ടികളാണ് നമ്മൾ കൊണ്ടുവരാൻ പോകുന്നത്. ഏതൊക്കെ ബൈക്ക് കൊണ്ടുവരാൻ താഴത്ത് കമൻറ്റ് ചെയ്യുക. എല്ലാം നമ്മൾ പടിപടിയായിട്ട് പുറകിൽ കൊണ്ടുവന്നുകൊണ്ടിരിക്കും. അപ്പോൾ മറ്റൊരു ഫ്ലോറുമായിട്ട് ഞാൻ വീണ്ടും വരാം. ഗുഡ് ബൈ.